നമസ്കാരം. ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചിതറയിൽ വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മധുര തോട്ടുമുക്ക് ആനന്ദഭവനിൽ 70 വയസ്സുള്ള സോമനെയും മകനായ 35 വയസ്സുള്ള ആനന്ദിനെയും ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമതികൾ അറസ്റ്റിലായി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മധുര തോട്ടുമുക്ക് താമസിക്കുന്ന മംഗലത്ത് പുത്തൻ വീട്ടിൽ മോഹനൻ മകൻ 37 വയസ്സുള്ള ഷിജുവിനെയും മധുര തോട്ടുമുക്ക് താമസിക്കുന്ന വിനയം വീട്ടിൽ ഗിരീഷ് കുമാറിന്റെ ഭാര്യ വിനീത എന്നിവരെയാണ് അയൽവാസികളായ മധുര തോട്ടുമുക്ക് താമസിക്കുന്ന ആനന്ദഭവൻ വീട്ടിൽ 70 വയസ്സുള്ള സോമനും അയാളുടെ 35 വയസ്സുള്ള മകൻ ആനന്ദും ചേർന്ന് വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഷിജുവിന്റെ വീട്ടുകാരും സോമന്റെ വീട്ടുകാരും തമ്മിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വഴിത്തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഷിജുവിന്റെ സഹോദരിയുടെ മകളുടെ കല്യാണത്തിനായി എല്ലാവരും പോയിരുന്ന സമയത്ത് സോമനും മകൻ ആനന്ദും ചേർന്ന് തർക്കം നിലനിന്നിരുന്ന വഴിയിൽ നിൽക്കുന്ന എല്ലാ മരങ്ങളും വെട്ടിമാറ്റിയിരുന്നു. ഇത് സംബന്ധിച്ച് ഷിജുവും വീട്ടുകാരും അടുത്ത ദിവസം ഷിജുവിന്റെ വീടിന് മുൻവശം വെച്ച് ഇതിനെ പോലീസിൽ പരാതി കൊടുത്ത് കേസെടുക്കണമെന്ന് പറയുന്നത് സോമൻ കേൾക്കുകയും തുടർന്ന് സോമൻ മകൻ ആനന്ദും ചേർന്ന് വലിയ ഒരു വാളുമായി ഷിജുവിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഷിജുവിനെ തലയിലും വയറിലും കയ്യിലും തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. ഇത് കണ്ട് മറ്റൊരു അയൽവാസിയായ വിനീത തടസ്സം പിടിക്കാൻ വരികയും വിനീതയുടെ കൈക്കും പ്രതികൾ വെട്ടുകയും ചെയ്തു. അതീവ ഗുരുതരാവസ്ഥയിലായ ഷിജുവിനെയും വിനീതയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഒളിവിൽ പോയിരുന്ന പ്രതികളെ ചിതറ CI ശ്രീജിത്ത് P.യുടെ നേതൃത്വത്തിൽ അന്നേ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തു. പ്രതി ആനന്ദിന് മുൻപും അടിപിടി കേസുകൾ നിലവിലുണ്ട്. പ്രതികളെ കടയ്ക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CI ശ്രീജിത്ത് P, SI രശ്മി, SI അജിത് ലാൽ, ASI സലീന, CPOമാരായ അഖിലേഷ്, അനൂപ്, അരുൺ, ഉബൈദ് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് ട്രൂത്ത് വിഷൻ ന്യൂസ്.